പ്രശാന്ത് ചേട്ടാ, യെസ് ഈ കൊല്ലത്ത് നടക്കിയ ഒരു സ്ഫോടനം ഉണ്ടായിരുന്നു. അതായത് കൊല്ലം കളക്ട്രേറ്റ് വളപ്പിൽ നടന്ന മുൻസിഫ് കോടതിക്ക് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പിൽ ഒരു സ്ഫോടനം സംഭവിച്ചു. അതിൻ്റെ വിചാരണയൊക്കെ ഇപ്പോൾ പൂർത്തിയായി. പ്രതികൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ മൂന്ന് പ്രതികളെയാണ് കുറ്റക്കാരാണെന്ന് പറഞ്ഞ്. നാലാമത്തെ പ്രതി മാപ്പ് സാക്ഷിക്കുക മാപ്പ് സാക്ഷിയാക്കിയിരിക്കുകയാണ്. അഞ്ച് അഞ്ച് പ്രതികളാണോ? അഞ്ച് പ്രതികളാണ്. അതിൽ നാല് പേര് കുറ്റക്കാരും ഒരാൾ മൂന്ന് പേർ കുറ്റക്കാരും ഒരാൾ അഞ്ചാം പ്രതി മാപ്പ് സാക്ഷിയും നാലാം പ്രതിയെ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത് അല്ലേ? ഓക്കെ. അപ്പം ആ ഒരു സംഭവം എന്തായിരുന്നു? എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ? നമുക്ക് ആ സ്ഫോടനത്തിലേക്ക് പോയാലേ അതിൻ്റെ മറ്റു കാര്യങ്ങൾ പറയാൻ സാധിക്കുള്ളൂ. ഇത് ശരിക്കും 2016 ജൂൺ 15 തീയതി രാവിലെ ഒരു 10:50 കൂടിയാണ് ഈ പാർത്ഥൻ പറഞ്ഞതുപോലെ നിർത്തിയിട്ടിരുന്ന ഒരു ജീപ്പിൻ്റെ സ്ഫോടനം സംഭവിക്കുന്നത്. ഇത് ഈ ചോറ്റുപാത്രത്തിൽ ആണ് ഈ ബോംബ് സ്ഥാപിച്ചു വെച്ചത്. ചോറ്റുപാത്രത്തിൽ? അതെ അതെ, അത് അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്. ചോറ്റുപാത്രം ബോംബ്? അതെ അതെ, ചോറ്റുപാത്രത്തിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടുകയായിരുന്നു. അതിലൊരാൾക്ക് പരിക്കേറ്റു വന്ന് പേരയം പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡൻറ്റ് സാബുവിനാണ് പരിക്കേറ്റത്. അപ്പോൾ ഇതിൽ ആകെ അഞ്ച് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇത് സ്ഫോടനം നടത്തിയത് ബേസ് മൂവ്മെൻ്റ് എന്ന് പറയുന്ന സംഘടനയാണ്, ഒരു നിരോധിത സംഘടനയാണ് ബേസ് മൂവ്മെൻ്റ്. തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ദക്ഷിണേന്ത്യയിലെ ഇതൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ് അവർ. അതിൽ അവരെയാണ് ഇപ്പോൾ അതിൽ മൂന്ന് പ്രതികളെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മതാധിഷ്ഠിത തീവ്രവാദ സംഘടന? ആ, മതാധിഷ്ഠിത ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയാണ്. അതിലെ ശിക്ഷാവിധി നാളെ പറയും എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഈ മൊത്തം അഞ്ച് പ്രതികളുണ്ടായിരുന്നു. അത് വളരെ രസകരമാണ് അതിൻ്റെ കേസ് അന്വേഷണവും കാര്യങ്ങളുമൊക്കെ. പ്രതികളെ പിടിച്ചത് കേരള പോലീസ് അല്ല, അതാണ് രസം. ആ, ഇതിൽ ആദ്യ 1 മുതൽ 3 വരെ പ്രതികളെയാണ് ശിക്ഷിച്ച് ഇപ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അവരെ ശിക്ഷിക്കാൻ നാളെ ശിക്ഷ വിധിക്കും. നാലാം പ്രതിയെ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചു. അഞ്ചാം പ്രതി മാപ്പ് സാക്ഷിയായി. ഇതിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത്, ഇവരെല്ലാം മധുര സ്വദേശികളാണ്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് അബ്ബാസ് അലി, 31 വയസ്സാണ്. പിന്നെ ഷംസൂൺ കരീം രാജ, 33 വയസ്സ്. പിന്നെ ദാവൂദ് സുലൈമാൻ, അയാൾക്ക് 27 വയസ്സ്. ഇവരെല്ലാം വളരെ ചെറുപ്പമാണ്, ചെറുപ്പക്കാരാണ്. ആ, ഈ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ ആളിനെയാണ് വിട്ടയച്ചത് നാലാം പ്രതി. അഞ്ചാം പ്രതി മുഹമ്മദ് അയ്യൂബ് കേസിൽ മാപ്പ് സാക്ഷിയായി. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ, നമുക്ക് പങ്കുവെക്കാൻ പറ്റുന്ന പ്രാഥമികമായ വിവരങ്ങൾ. ഈ സ്ഫോടനം നടന്ന സ്ഥലത്തുനിന്ന് പോലീസ് അന്ന് തന്നെ ഏതാണ്ട് 15 ബാറ്ററികളും 17 ഫ്യൂസ് വയറുകളും ഒക്കെ കണ്ടെടുത്തിരുന്നു. ഈ കളക്ടറേറ്റിലേക്ക് ഒരുപാട് ആൾക്കാർ വന്ന് ചേരുന്നൊരു സമയമാണ് രാവിലെ. പ്രത്യേകിച്ചും ഈ തഹസീൽദാർ ഓഫീസും മറ്റ് ഒന്നാമത് കൊല്ലം കളക്ടറേറ്റ് എന്ന് പറയുന്നത് കളക്ടറേറ്റും കോടതിയും എല്ലാം കൂടെ ചേരുന്ന ഒരു സമുച്ചയമാണ്. ഒരു ഒരു നമ്മുടെ എന്താ പറയേണ്ടത്, വിവിധ വകുപ്പുകൾ, നമ്മുടെ പത്രക്കാരുടെ PRD ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും പ്രവർത്തിക്കുന്നത് ആ കൊല്ലം കളക്ടറേറ്റ് സമുച്ചയത്തിലാണ്. അപ്പോൾ അവിടെ രാവിലെ ഈ 10:50 എന്നൊക്കെ പറയുമ്പോൾ നല്ല തിരക്ക്, ഞാൻ കൊല്ലത്ത് ജോലി ചെയ്തിരുന്ന എനിക്കറിയാം, രാവിലെ നല്ല തിരക്കായിരിക്കും, കോടതിയൊക്കെ ചേരാൻ പോകുന്നു, അതായിരിക്കും അവർ അവിടെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് ആ സമയം തന്നെ തിരഞ്ഞെടുത്തത്. ഇനി സ്ഫോടനത്തിൻ്റെ ഒരു കാഠിന്യം നമ്മൾ അറിയണമെങ്കിൽ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ഈ ബോംബ് പൊട്ടുന്ന ശബ്ദം മുഴങ്ങി എന്നാണ് പറയുന്നത്. 3 കിലോമീറ്റർ ചുറ്റളവിൽ അത് ദൃക്സാക്ഷികൾ തന്നെ അതിന് അങ്ങനെ മൊഴി കൊടുത്തിട്ടുണ്ട് കോടതിയിൽ. പിന്നെ ഈ സ്ഫോടനത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് പോലീസ് ചെയ്യുന്നത് രണ്ടാം പ്രതി ഷംസൂൺ കരീം രാജ, ഇയാളാണ് മുഖ്യ സൂത്രധാരൻ. ഇയാൾ തമിഴ്നാട്ടിൽ നിന്ന് ബസ്സിൽ കൊല്ലത്തേക്ക്, കാരണം കൊല്ലം എപ്പോഴും തെങ്കാശി റൂട്ടിൽ എപ്പോഴും ബസ് സർവീസ് ഉള്ളതാണല്ലോ, കൊട്ടാരക്കര നമ്മളെ പുനലൂർ ഇഷ്ടംപോലെ ബസ് സർവീസ് ഉള്ളതാണ്. അയാൾ ഈ കൊല്ലത്ത്, തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലത്ത് വന്ന് KSRTC സ്റ്റാൻഡിൽ ഇറങ്ങി, അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ. ആ ഈ പാലം കഴിഞ്ഞാൽ, ഈ കല്ലുപാലം കഴിഞ്ഞാൽ ഉടനെ കളക്ടറേറ്റ് ആയി. ആ ഹൈസ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞാൽ അടുത്ത് കളക്ടറേറ്റ് ആയി. പക്ഷേ അയാൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് കളക്ടറേറ്റ് വളപ്പിലെത്തി. എന്നിട്ടാണ് ഈ ബോംബ് ആ ജീപ്പിനകത്ത് സ്ഥാപിച്ചത്. ഈ തുടർന്ന് 19 സ്ഫോടനം നടക്കുകയായിരുന്നു. ഈ പ്രതികൾ എല്ലാവരും ബേസ് മൂവ്മെൻറ്റിൻ്റെ അംഗങ്ങളാണ്. ദക്ഷിണേന്ത്യയിൽ അവരാകെ 5 സ്ഫോടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കൊല്ലത്ത് നടത്തിയത്. കേരളത്തിൽ 2 സ്ഫോടനങ്ങൾ നടന്നിരുന്നു, ഒന്ന് കൊല്ലത്തും പിന്നൊന്ന് മലപ്പുറത്തും. അതിൽ ആന്ധ്രയിലെ നെല്ലൂർ, ചിറ്റൂർ 2 സ്ഥലത്ത് നടത്തി. കർണാടകയിൽ മൈസൂർ,
കേരളത്തിൽ കൊല്ലം മലപ്പുറം ഇവിടെയാണ് സ്ഫോടനം. അതായത് ഇവരൊരു ആസൂത്രിതമായ നീക്കമായിരുന്നു. അതെ, ഒരു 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 എന്താ പറയുക, കൃത്യമായ പ്ലാനിങ് ആണ്. ആ ചെയിൻ എക്സ്പ്ലോഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഈ കണ്ണി കണ്ണിയായിട്ട് സ്ഫോടനങ്ങളിങ്ങനെ ഒരിടവേളകളിൽ നടന്നു പോയി എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യയിലെ ഒരു ഭീകര സംഘടനയായി മാറാനുള്ളൊരു ശ്രമമായി വലിയ ശ്രമമാണ് അവർ നടത്തിയത്. എന്തായാലും അത് വേണ്ടത്ര വിജയിച്ചില്ല. ഈ 2016 നവംബർ 1 മലപ്പുറം കളക്ടറേറ്റ് വളപ്പിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ അതായിരുന്നു ഏറ്റവും അവസാനത്തെ സ്ഫോടനം. അപ്പോൾ ഇത് പിന്നെ മൈസൂർ സ്ഫോടന കേസ് അന്വേഷിച്ച കർണാടക പോലീസാണ് ഇവരെ പിടികൂടുന്നതും ഇവരുടെ ഒരു ലാപ്ടോപ്പ് കണ്ടെടുക്കുന്നതും. ആ ലാപ്ടോപ്പിനകത്ത് പരിശോധിച്ചപ്പോഴാണ്, അത് ഇവർ പാസ്വേഡൊക്കെ വെച്ച് ലോക്ക് ചെയ്തിരുന്നു, പക്ഷേ പോലീസ് അത് പൊളിച്ച് പരിശോധിച്ചു. ആ പരിശോധിച്ചപ്പോഴാണ് ഇവർക്ക് ഈ ഈ ഇത്തരത്തിൽ ഇങ്ങനെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ആന്ധ്രയിൽ, കർണാടകയിൽ, കേരളത്തിലൊക്കെ സ്ഫോടനം നടത്തിയ വിവരം പോലീസിന് കിട്ടുന്നത്. അങ്ങനെയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും പിന്നെ കേരള പോലീസിന് കൈമാറുകയൊക്കെ ചെയ്തത്. ഇതിൽ പ്രോസിക്യൂഷൻ 63 സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. പിന്നെ 109 രേഖകളും 24 തുണ്ടികളും ഹാജരാക്കിയിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിച്ച് പിന്നെ വിചാരണ നല്ലവണ്ണം നടത്തിയിട്ടാണ് കോടതി ഇവരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വേറൊരു ഇതുണ്ട്, ഇത് ഇവരെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കാനും മൊഴിയെടുക്കാനും മാത്രമാണ് കോടതിയിലേക്ക് വിളിപ്പിച്ചത്. ബാക്കിയെല്ലാം വീഡിയോ കോൺഫറൻസിങ് വഴിയായിരുന്നു ഈ കോടതി വിചാരണ നടത്തിയത്. ഇവരിപ്പോ ഇവര് കുഴപ്പക്കാരായ ആൾക്കാരാണെന്ന് കേസിൽ UAPA ചുമത്തിയിട്ടുണ്ട്. UAPA ചുമത്തിയിരിക്കാനാണ് സാധ്യത. UAPA ചുമത്താതിരിക്കില്ല, കാരണം ഇവർക്ക് ജാമ്യം ഒന്നും കിട്ടിയിട്ടില്ല. ഇവരിപ്പോഴും നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ജയിലില് തടവുകാരാണ്. കേസ് അന്വേഷിച്ചത് കൊല്ലത്തെ മുൻ SP ജോർജ് കോശിയാണ്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് R സേതുനാഥ് ഹാജരായി, പ്രതിഭാഗത്തിനായിട്ട് അഡ്വക്കേറ്റ് ഷാനവാസ് ഹാജരായി. ഇത് കേസ് വളരെ വേഗത്തിൽ തന്നെ അന്വേഷിച്ച് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 2017 സെപ്റ്റംബർ 7 കുറ്റപത്രം സമർപ്പിച്ചു. പിന്നെ എങ്കിലും കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ്, ഇത് 2023 ഓഗസ്റ്റിലാണ് പിന്നെ വിചാരണ നടപടി ആരംഭിച്ചത്. ഇനിയിപ്പോ എന്താണ് ഇപ്പൊ ശിക്ഷ വിധിക്കുന്നത് എന്താണെന്ന് നമുക്ക് ഇനിയല്ലേ അറിയാൻ സാധിക്കുള്ളൂ, നാളെയല്ലേ അറിയാൻ സാധിക്കുള്ളൂ. കൊല്ലത്തെ നടിക്ക് നല്ല ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്, ചെറിയ ശിക്ഷ ഒന്നും അല്ല, നല്ല ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. അതും കൊല്ലം കളക്ടറേറ്റും കോടതിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിട സമുച്ചയത്തിന് സമീപം അങ്ങനത്തെ ഒരു ഒരു വളപ്പിനകത്ത് നടത്തിയ സ്ഫോടനമാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം പരിഗണിച്ചായിരിക്കും കോടതി ശിക്ഷ വിധിക്കുക. പിന്നെ ഇതിനകത്തുള്ള ഒരാൾ തന്നെ മാപ്പുസാക്ഷിയായി മാറിയതുകൊണ്ട് കൃത്യമായ തെളിവുകളും കാര്യങ്ങളും എല്ലാം കിട്ടി, കോടതിക്ക് അതിനെ സംബന്ധിച്ചൊന്നും ഒരു സംശയവുമില്ല, എല്ലാം ക്ലിയർ ആയിരുന്നു. അതുകൊണ്ട് വിചാരണയിൽ അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. എന്തായാലും വളരെ ശക്തമായ ഒരു നടപടി, കർശനമായ ശിക്ഷ കോടതിയിൽ നിന്ന് ഇവർക്ക് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കൂടുതൽ കാര്യങ്ങൾ നാളെ നമുക്ക് ഈ ശിക്ഷ വന്നതിന് ശേഷമേ അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നത് ഇവർ ഈ പ്രതികളുടെ പ്രായം ഒന്ന് എടുത്ത് പരിശോധിച്ച പക്ഷാണ്. ഇവർ 27 വയസ്സ് ഈ പറഞ്ഞ പ്രായമാണ്. ഈ ഇപ്പൊ തന്നെ ഈ 31, 33, 27 വയസ്സുള്ള ചെറിയ യുവാക്കളാണ് സംഭവം നടക്കുന്നത്. ഏതാണ്ട് 8 വർഷം മുമ്പ് അപ്പൊ അവരുടെ പ്രായം നോക്കണേ. അതെ, ചെറിയ പ്രായമാണ്. അപ്പം ഇവിടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ ഇവരുടെ തലച്ചോറിലേക്ക് തീവ്രവാദം, അതെ തീവ്രവാദം കൊടുക്കുക, ഇഞ്ചക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം കൂടെ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. അതെ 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 അതെ, തീർച്ചയായിട്ടും ഇവര് ഇത്തരം ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യപ്പെടുക. അതെ, റിക്രൂട്ട് ചെയ്യപ്പെടുന്നു. ഇതിന് ചില സംവിധാനങ്ങളുണ്ട് ഈ ഭീകര സംഘടനകൾ ആൾക്കാരെ കണ്ടെത്തുന്നതിനൊക്കെ. ഇപ്പം നമ്മൾക്ക് അറിയാം, കാശ്മീരിൽ യുദ്ധത്തിന് പോയ ആൾക്കാരുടെ കഥയൊക്കെ അറിയാം. കേരളത്തിൽ നിന്ന് പോയി 4-5 ചെറുപ്പക്കാർ വെടികൊണ്ട്, സുരക്ഷാസേനയുടെ വെടികൊണ്ട് മരിച്ച സംഭവമൊക്കെ നമുക്കറിയാം. 2008-ലും 2009-ലും ഒക്കെ ആയിട്ട് അത് വലിയ ചർച്ചയായ കാര്യങ്ങളാണ്. പിന്നെ ISISലേക്ക് പോയ കണക്കാണ് വേറെ കിടക്കുന്നു. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ഇങ്ങനെ ഇതിലേക്ക് ആകർഷിച്ച് കൊണ്ടുപോകുന്ന, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോകുന്ന ഭീകര സംഘടനകളുണ്ട്. അവർക്ക് സ്ലീപ്പർ സെല്ലുകളുണ്ട്. അവരൊക്കെയാണ് ഈ ഇങ്ങനത്തെ ആൾക്കാരെ കുറച്ച് എന്താ പറയുക, വൈകാരികമായി കാര്യങ്ങളോട് ഇടപെടുന്ന നല്ല ബുദ്ധിമാന്മാരായ ആൾക്കാർ ഇങ്ങനെ അവരെ എന്താ പറയുക, ബ്രെയിൻ വാഷ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവരെ രാജ്യത്തിനെതിരായിട്ട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, അതിന് പരിശീലനം കൊടുക്കുന്നു, അതിന് പണം കൊടുക്കുന്നു, പല രീതിയിൽ അവരെ ഉപയോഗിച്ച് നാട്ടിലെ
സമാധാനത്തിനും ശാന്തിക്കും ഭംഗം വരുത്തുന്നു. ഇതാണ് ഈ തീവ്രവാദ സംഘടനകളുടെ പണി. ഇതാണ് അവരത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. പക്ഷേ ഈ കാര്യത്തിൽ നമ്മുടെ പോലീസ്, കേരള പോലീസ് വലിയ അന്വേഷണം, പ്രത്യേക ടീമൊക്കെ രൂപീകരിച്ചാണ് അന്വേഷിച്ചത്. എനിക്കറിയാം അന്ന് മനോജ് എബ്രഹാം, ഇപ്പോഴേ ഡി ജി പി ആയിരിക്കുന്ന മനോജ് എബ്രഹാം, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അന്ന് അവിടെ കൊല്ലത്ത് കളക്ടറേറ്റിൽ നേരിട്ട് പോലീസ് വന്ന് വലിയ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെയൊക്കെ വലിയ പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടന്ന് വളരെ പഴുതടച്ച രീതിയിലൊക്കെയാണ് അന്വേഷിച്ചത്. പക്ഷേ ഇവർ പിടിയിലാകുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിലെ മൈസൂർ സ്ഫോടനത്തിൻ്റെ ഇതിലാണ് ഇവർ പിടിയിലായത്. ഇതിൻ്റെയൊക്കെ വിചാരണ നടക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പലതിൻ്റെയും വിചാരണ ഇനി നടക്കാനുണ്ടാവും. ഇതിൽ ആരൊക്കെ, അതുകൊണ്ടാണല്ലോ ഇവർ ഇപ്പോൾ ഈ വിട്ടയച്ചാൽ ഒരു പ്രതി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞാൽ പോലും അയാളെ മോചിപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ മറ്റ് കേസുകളുടെ കാര്യം കൂടി വരേണ്ടിയിരിക്കുന്നു. എന്താണ് അതിലെ, പക്ഷേ ആ കേസിലെല്ലാം ഇയാളെ അപ്പസാക്ഷിയാക്കുകയാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റിയായിരിക്കും. അതൊക്കെ അതെ അതെ അതൊക്കെ കോടതിയും ഒക്കെയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും മധുര ജില്ലക്കാരാണ് ഇവർ. വളരെ ചെറുപ്പത്തിൽ വഴിതെറ്റി ഇങ്ങനെ തീവ്രവാദത്തിലേക്ക് ചെന്നു ചേർന്ന് രാജ്യത്തിനും അവരുടെ മതത്തിനും ഒക്കെ തന്നെ അവർ വലിയ എന്താ പറയുക ദോഷം വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഈ കാര്യത്തിൽ കോടതി ന്യായമായ ശിക്ഷ അവർക്ക് കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.